എല്ലാ കൂട്ടുകാർക്കും സൃഷ്ടീസ് മാജിക്കിൻ്റെ നവരാത്രി ആശംസകൾ. ഇന്ന് നിങ്ങളോടൊപ്പം സൃഷ്ടീസിൽ നിന്നും ശ്രീലക്ഷ്മിയും സിവിയും. ഇന്ന് നമുക്ക് നവരാത്രിക്ക് സ്പെഷ്യൽ ആയിട്ടൊരു ഇൻസ്റ്റൻറ്റ് ജിലേബി ഉണ്ടാക്കി നോക്കിയാലോ. ഇതിനു വേണ്ടി നമ്മളിവിടെ 1 കപ്പ് മൈദ, 2 കപ്പ് പഞ്ചസാര, തൈര്, ബട്ടർ, ഫുഡ് കളർ, ബേക്കിംഗ് സോഡ, കോൺഫ്ലവർ, ആവശ്യത്തിന് വെള്ളം ഇവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തു വെച്ച സാധനങ്ങളെല്ലാം മിക്സ് ചെയ്യുക. 1 കപ്പ് മൈദ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 നുള്ള് ഉപ്പ്, കളറ് ഇവ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മൾ ദോശമാവ് പരുവത്തിൽ ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ച തൈര്, അത് 1 ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് നമുക്ക് ഈ ബാറ്റർ ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പഞ്ചസാരപ്പാനി റെഡിയാക്കാം. ഇതിലേക്കായി 2 കപ്പ് പഞ്ചസാരയ്ക്ക് 1/2 കപ്പ് വെള്ളം എന്ന അളവിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇനി ഇത് ചെറുതീയിൽ ഇളക്കി കൊടുക്കുക. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് 1 സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർക്കുന്നത് നമ്മുടെ പഞ്ചസാരപ്പാനി കട്ടിയായി പോകാതിരിക്കാൻ വേണ്ടിയാണ്. സാധാരണയായിട്ട് നമ്മൾ ഇതിന് ചെറുനാരങ്ങ നീരാണ് യൂസ് ചെയ്യാറ്. പക്ഷേ ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചസാര പാനിയിലിടുന്ന ജിലേബിക്ക് ഒരു ഗ്ലേസിങ്ങും കൂടി കിട്ടും. ഇനി നമുക്ക് ചൂടായ നെയ്യിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന ബാറ്റർ ചുറ്റിച്ചൊഴിച്ചു കൊടുക്കുക. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പം ചിലപ്പം കറക്റ്റ് ഷേപ്പ് കിട്ടണമെന്നൊന്നുമില്ല. അതൊരു 2-3 തവണ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് കിട്ടിക്കൊള്ളും. നമ്മൾ ഇത് വല്ലാതെ ഫ്രൈ ആവാൻ അനുവദിക്കേണ്ട. അല്ലാതെ ക്രിസ്പി ആയി കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര വലിച്ചെടുക്കില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ 2 സൈഡും കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കോരി മാറ്റണം. ഇനി നമുക്ക് ഇത് ചൂടോടുകൂടി തന്നെ ആ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നവരാത്രി സ്പെഷ്യൽ ഇൻസ്റ്റൻറ്റ് ജിലേബി ഇവിടെ റെഡിയായി. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നവരാത്രി ആശംസകൾ. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു ഫോർ വാച്ചിങ്.